ഏറ്റവും നന്നായിട്ട് വാഷ് ചെയ്തിട്ട് നമുക്കൊന്ന് നന്നായിട്ട് തുടച്ച് ഫോർക്ക് കൊണ്ട് ഇങ്ങനെയൊന്ന് പോക്ക് ചെയ്തിട്ട് ഓയിലോ ബട്ടറോ എന്തെങ്കിലും ഒന്ന് ബ്രഷ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ബേക്ക് പൊട്ടറ്റോ എന്നൊരു ബട്ടൺ ഭയങ്കര മൈക്രോവേവിലുണ്ടെങ്കിൽ അത് പ്രസ് ചെയ്താൽ മാത്രം മതി. ആ നേരത്ത് നമുക്ക് നമ്മുടെ ഒനിയൻ സ്പ്രൗട്ട് ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞുകൊണ്ട് വരാം. ഇപ്പം എന്തേണ്ട ഇനി ബേക്ക് പൊട്ടറ്റോ ബട്ടൺ ഇല്ലാത്തവരും കുഴപ്പമില്ല. നിങ്ങൾ പൊട്ടറ്റോ മൈക്രോവേവിൽ മൂടി വെച്ചിട്ട് അത് ഏറ്റവും സോഫ്റ്റ് ആകുന്നത് വരെ നിങ്ങൾ നടുവേ ഒന്ന് ഓപ്പൺ ചെയ്തേക്ക്. അതിലേക്ക് നമ്മൾ ബട്ടർ ഇട്ടു, സവർ ക്രീം ഇട്ടു, പിന്നെ നമ്മൾ പെപ്പറും സോൾട്ടും നമ്മളിട്ടു, പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒനിയൻ സ്പ്രൗട്ടില്ല അതിട്ടു. ബേക്കൺ തരികളിടാം, ഒറിജിനൽ തരികൾ വാങ്ങിച്ചിടണം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്. നമുക്കിത് ഉണ്ടാക്കി നോക്കണം എല്ലാവരും കേട്ടോ. താങ്ക്